what is up inviters? എല്ലാവർക്കും നല്ല നമസ്കാരം. വെൽക്കം ടു ദ ബെസ്റ്റ് എവർ മലയാളി. നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മളൊരു ഹെൽമെറ്റിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5000 6000 ഇൻ ബിറ്റ്വീനിലുള്ള ഒരു ആക്സോണിന്റെ ഹെൽമെറ്റ് നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 5000ന്റെ അണ്ടറിൽ വരുന്ന ഹെൽമെറ്റ്സ് നോക്കാൻ വേണ്ടി വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ അന്ന് വന്ന ഷോപ്പിൽ തന്നെ വന്നിരിക്കുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഹെൽമെറ്റ്സിന്റെ. പിന്നെ അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് അവർ നമ്മുടെ ഇന്ന് ഈടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, അന്നേരം ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നേക്കാണ്. അപ്പൊ നമുക്കിവിടെ നമ്മുടെ കടയുടെ മുതലാളി ഇപ്പൊ ഉണ്ട്. അപ്പൊ നമുക്ക് ആളോട് തന്നെ ചോദിച്ചിട്ട് നമുക്ക് 5000 റേഞ്ചിന്റെ ആ താഴത്തേക്ക് അറിഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് 5000 എബോവിന് നമുക്ക് പ്രത്യേകിച്ച് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. എല്ലാം കൂടി ചെയ്യുകയാണെങ്കിൽ ഒന്നും മനസ്സിലാകാത്ത പോലെ ഇരിക്കും. നമുക്ക് 5000 അണ്ടറിൽ നമുക്ക് നോക്കാം എന്തായാലും. ഇപ്പൊ അപ്പോൾ ഡയറക്റ്റ് നമ്മളുടെ ഹെൽമെറ്റിന്റെ ഡീറ്റെയിൽസും ആയിട്ട് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ബെസ്റ്റ് എവർ മലയാളിയുടെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് കൺസിഡർ ചെയ്യുക. അതേപോലെ ലൈക്സും കമന്റ്സും ഷെയർസും അതങ്ങ് ഇഷ്ടം പോലെ ഇട്ടോളൂ. നമുക്ക് ഡയറക്റ്റ് പ്രൈസിംഗും ഡീറ്റെയിൽസിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് ആളോട് തന്നെ കഴിക്കാം. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 5000 അണ്ടറിലെ ഹെൽമെറ്റ്, വലിയ കൂടുതൽ ആഡംബരമൊന്നും വേണ്ട, കൂടുതൽ ഡെക്കറേഷൻ ഇല്ല. അപ്പൊ ഒരു 5000 അണ്ടർ ആയിട്ടുള്ള ഒരു ഹെൽമെറ്റ് വേണം. അപ്പൊ എനിക്ക് നല്ല ഹെൽമെറ്റ് ഒന്ന് സജസ്റ്റ് ചെയ്ത് തരാമോ? 5000 റേഞ്ചിൽ വന്ന് നിൽക്കുന്ന ഹെൽമെറ്റ്സ് ആക്സോറിന്റെയാണ്. ആക്സോറിന് ഇപ്പോൾ കുറച്ചധികം വേരിയന്റ് നമുക്ക് അവൈലബിൾ. അതിന്റെ തന്നെ ഒരു എക്സ്ട്രാ വേരിയന്റ് ആണ് 6500 ഒരു വേരിയന്റ് ആണ് ആക്സോറിന് തന്നെ. സെയിം വേരിയന്റ് തന്നെയാണ്, ഒരു ലിമിറ്റഡ് എഡിഷൻ മോഡലാണ്. ബാക്കിയുള്ളതെല്ലാം ഈ ഒരു കാണുന്ന ലൈനിലുള്ളതാണ്. ഇനി ഇതിൽ താഴെ വരുന്നത് റൈഡക്സ് വരുന്നുണ്ട്, LSP വരുന്നുണ്ട്, അങ്ങനെ 2-3 കുറച്ച് മോഡൽസ് വരും. 4200 ബെസ്റ്റ് ആയിട്ട് വരുന്ന ആക്സിസ് വരുന്നുണ്ട്. നമുക്ക് ആ ഒരു കുറച്ച് ഫീച്ചേഴ്സ് കുറവുണ്ട്, എന്നാലും അത്യാവശ്യം നല്ലൊരു കാണാനും പ്രൊട്ടക്ഷൻ ഒക്കെ അത്യാവശ്യം എല്ലാ പ്രൊട്ടക്ഷൻ എല്ലാ കാര്യത്തിലും പക്കയാണ്. കളറും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നല്ലൊരു മോഡലാണ് ആണല്ലേ ഇത് വരുന്നത്. ഓക്കെ, പിന്നെ ഈ നമ്മുടെ ഇത് MTയുടെ ഹെൽമെറ്റ് ഒക്കെ ഇത് സ്റ്റാർട്ടിംഗ് മോഡലാണ്. ഇത് 5250 ആണ് വരുന്നത്. നമുക്ക് അത് 5 രൂപ കാറ്റഗറി തന്നെ നമുക്ക് എടുത്താൽ ആ ഒരു ഫീച്ചർ അവരുടെ സ്റ്റാർട്ടിംഗ് മോഡൽസ് ആണ്. അത് ബെസ്റ്റ് ആണ്. ഷെല്ലും അങ്ങനെയുള്ള കാര്യങ്ങളല്ലാണ്ട് നമുക്ക് വാറന്റി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത് MTയുടെ സ്റ്റാർട്ടിംഗ് മോഡലാണല്ലേ? സ്റ്റിങ്ങർ എന്നുള്ള മോഡലാണ് ഇത്. ഇതിന്റെ തന്നെ കുറെ വേരിയന്റ് നമുക്കിപ്പോ ഇവിടെ അവൈലബിൾ. അതെല്ലേ, ഇത് ഇഷ്ടംപോലെ ഓൾറെഡി ഉണ്ടല്ലോ. ഈ ജോക്കർ വേരിയന്റ് ഒക്കെ ഈ സെയിം അതിന്റെ അടുത്തൊരു സ്റ്റേജ് ആണ്. 5750 ഒരു മോഡലാണ്. 5 ഈ ഒരു മോഡൽ. അതെല്ലേ, അത്യാവശ്യം അല്ലേ, കൊള്ളാലോ. ഒരു സാധനം ഇത്തിരി ചെത്തായിട്ടുണ്ട്. അല്ല, ഇത് എന്തെങ്കിലും ഫ്യൂച്ചർ വൈസിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ? ഫ്യൂച്ചർ വൈസിൽ അതിന് ഇത്രയും കൂടി മറ്റേ പാഡിങ്സ് അങ്ങനെയുള്ള കാര്യം, ഷേപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അങ്ങനത്തെ കാര്യങ്ങളാണ് അല്ലേ വ്യത്യാസം? ഷേപ്പിൽ അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഗ്രാഫിക്സും അല്ലേ? ഗ്രാഫിക്സിനും അതിന്റെ ഒരു ഷേപ്പിലൊക്കെ മെയിൻ ആയിട്ട് ഷേപ്പ് മാറിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിലെ പാഡിങ്സ് അങ്ങനെയെല്ലാം ഇത് വെച്ച് കമ്പയർ ചെയ്തുകൊണ്ട് ബെറ്റർ ആണ്. പിന്നെ ഫീച്ചർ ഇതിൽ കൂടുതൽ വരുമ്പോഴത്തേക്കും MTയിൽ 6600 വരുന്നത്. ഡ്യുവൽ വൈസർ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പ്രീമിയം ഹെൽമെറ്റ്സ് ആയിട്ട് ബ്ലേഡ് എന്നുള്ള മോഡലൊക്കെ വരുന്നില്ല. അതല്ലേ, ഓക്കെ. ഇതില് അപ്പൊ ഡബിൾ വൈസർ ഇല്ല അല്ലേ? ഡബിൾ വൈസറും ഇല്ല, പിന്നെ D4 ഇല്ല, ആന്റി ഫോറും ഇല്ല. നമുക്കത് ഇൻബിൽറ്റ് ആയിട്ട് അതിനകത്ത് വരുന്നില്ല. നമ്മൾ സെപ്പറേറ്റ് ആന്റി ഫെയർ പിന്നെ ഓക്കെ അങ്ങനത്തെ ഒരു മോഡൽ അങ്ങനെ ചെയ്യേണ്ടി വരും അല്ലേ? പക്ഷെ നമ്മളുടെ ഇതിന്റെ അകത്ത് നമ്മളുടെ ആക്സോറിന്റെ നമുക്കിപ്പോ ഡ്യുവൽ വൈസർ വരുന്നുണ്ട്, ആന്റി ഫോർ വരുന്നുണ്ട്, ആന്റി സ്പാച്ച് അങ്ങനെയുള്ള എല്ലാ ഫീച്ചറും വരുന്നു. അതെല്ലേ, അപ്പൊ നമ്മൾ ഇതിന്റെ റിവ്യൂ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റിവ്യൂ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇപ്പൊ നിങ്ങളുടെ മേളിലായിട്ടൊരു പോപ്പപ്പ് ലിങ്ക് അങ്ങോട്ട് വരും. അപ്പൊ അതിൽ പ്രസ് ചെയ്താൽ നമുക്ക് അതിന്റെ ഫുൾ റിവ്യൂ കാണാൻ പറ്റും. ഇപ്പൊ ഈ ആക്സോറിന്റെ ഈ ഹെൽമെറ്റിന്റെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഹെൽമെറ്റിന്റെ കാര്യങ്ങൾ അറിയാം. MTയുടെ ഹെൽമെറ്റ്സിൻ്റെ ഒരു കമനീയമായ ശേഖരം തന്നെ ഈ കടയിലുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാര്യം വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനാണ് MTയുടെ. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 5000 ബാൻഡ് ടാഗ് ലൈൻ വെച്ചിട്ട് അതിന് മേളിലേക്ക് ഒരു 200 രൂപയ്ക്കും പോകണ്ടല്ലാന്ന് വെച്ചിട്ടാണ് ഞാൻ MTയുടെ ഹെൽമെറ്റ് കൂടുതൽ ഫോക്കസ് ആക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇവിടെയുള്ള ബാക്കിയുള്ള എല്ലാ കമ്പനിയുടെ ഹെൽമെറ്റ്സും എടുത്ത് വെച്ചേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന മോഡൽസ് എടുത്ത് വെച്ചേക്കുന്നത്. സാധാരണ നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ വാരി വലിച്ച് കുറേ സാധനം നമുക്ക് ഇഷ്ടപ്പെടാത്തൊക്കെ വെച്ചേക്കുന്ന പോലെ നമ്മൾ കൺഫ്യൂസ് ആക്കുന്ന രീതിയൊന്നുമില്ല. എല്ലാം സെലക്റ്റീവ് ആയിട്ടുള്ള മോഡൽസ് എടുത്ത് വെച്ചേക്കുന്നത്. അതെനിക്ക് ഇഷ്ടമായി, ശരിക്കും അങ്ങോട്ട് ഇഷ്ടമായി. പിന്നെ ഹെൽമെറ്റ്സ് മാത്രമല്ല കേട്ടോ, പിന്നെ റൈഡേഴ്സിന് വേണ്ടിയിട്ടുള്ള ബൈക്കിന് വേണ്ടിയിട്ടുള്ള ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്. അതെന്തായാലും നന്നായിട്ടുണ്ട്. നമുക്ക് 4500 കാറ്റഗറിയിൽ വരുന്ന ഒരു മോഡലാണ് SMK എന്ന് പറഞ്ഞാൽ. ഇതിന്റെ സ്റ്റാർട്ടിംഗ് മോഡൽ എന്ന് പറയുന്നത് 4200 വരും. ഡ്യുവൽ വൈസർ എല്ലാം ആന്റി ഫോഗ് അങ്ങനെയുള്ള എല്ലാ ഫീച്ചറും വരുന്നൊരു മോഡലാണ്. അതിപ്പോൾ എല്ലാം വരുന്നുണ്ട്. ഡ്യുവൽ വൈസർ വരുന്നുണ്ട്, ഇതിനകത്ത് ആന്റി ഫോഗ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിന്റെ വൈസർ എല്ലാം ക്വാളിറ്റി ഭയങ്കര കൂടിയതാണ്. ഈ ഒരു മോഡൽ വരുന്നുണ്ട്. ഇതിന്റെ ബ്ലാക്ക് വരുമ്പോഴത്തേക്കും 4200 വരുന്നുണ്ട്. ഒരു 300 രൂപയുടെ ചേഞ്ച് ഉണ്ടല്ലേ? 300 രൂപയുടെ ചേഞ്ച് വരുന്നുണ്ട്. ഇതിപ്പോ ന്യൂ റേറ്റ് ആണ്, നേരത്തെ റേറ്റ് ഇതല്ലായിരുന്നു, ചേഞ്ച് മാറിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഡ്യുവൽ വൈസർ ഇല്ലാത്തൊരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെല്ലർ എന്ന് പറഞ്ഞ മോഡലിന് ഇത് 3800 ആണ് ഇതിന്റെ ഇപ്പോഴത്തെ MRP. നേരത്തെ 3500 ആയിരുന്നു ഈ മോഡൽ വരുന്നത്. ഇതിന്റെ ഇപ്പൊ ഗ്രാഫിക്സിലേക്ക് വരുമ്പോഴത്തേക്കും അതൊരു 4100 വരുന്നുണ്ട്.
അതല്ലേ ഇത് ഡ്യുവൽ വൈസർ ഇല്ലാത്ത ടൈപ്പ്. ഡ്യുവൽ വൈസർ ഇല്ലാത്ത ടൈപ്പ്. ഗ്രാഫിക്സിലേക്ക് വരുമ്പോഴത്തേക്കും ആ റേഞ്ചിലേക്ക് വരുന്നുണ്ടല്ലേ. ഇതും അത്യാവശ്യം അല്ലേ, നമുക്കിപ്പോ ജസ്റ്റ് ബിഗിനേഴ്സ് ആയിട്ടുള്ള ബൈക്ക് റൈഡേഴ്സിന്റെ കയ്യിൽ അധികം പൈസ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഹെൽമെറ്റ്സ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, എന്നാൽ കാണാൻ അത്യാവശ്യം ലുക്കും ഉണ്ട്, എന്നാൽ പ്രൈസും കുറവാണ് അല്ലേ. എല്ലാ ഫീച്ചേഴ്സും വരുന്നതിൽ ഏറ്റവും കുറഞ്ഞൊരു മോഡൽ ഇതാണ്. ഡ്യുവൽ വൈസർ, ആന്റി ഫോഗ് എല്ലാം വരുന്നതിൽ ഇപ്പൊ ഏറ്റവും കുറഞ്ഞൊരു മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ SMKയുടെ ഹെൽമെറ്റ്സിലാണ് ആ ഫീച്ചേഴ്സിൽ വെച്ച് ഏറ്റവും ഇതെല്ലാം വരുന്നത്. ഓക്കെ. ബ്രൈഡെക്സോ? ബ്രൈഡെക്സ് എന്ന് പറഞ്ഞു. ബ്രൈഡെക്സ് ഏതാണ്? ബ്രൈഡെക്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രാൻഡാണ് വരുന്നത്. ഇത് പുതിയ ബ്രാൻഡാണ്? പുതിയ ബ്രാൻഡാണ്. നമുക്ക് വന്ന് തുടങ്ങിയുള്ളൂ. കുറച്ച് നാളായി വന്നിട്ട്. ഈ ഒരു മോഡൽ വരുന്നത് 4590 MRP വരുന്നത്. ഓക്കെ. ഇതിനകത്ത് ഇപ്പോൾ പറഞ്ഞ പോലെ ഇതൊരു AGVയുടെ ഷേപ്പിലൊക്കെയാണ് ഇത് കമ്പനി ഇറക്കിയേക്കുന്നത്. ഇതിന്റെ 2-3 മോഡൽസ് ഭയങ്കരമായിട്ട് ഹിറ്റ് ആയിരുന്നു. AGVയുടെ സെയിം ഗ്രാഫ് ഫുൾ ബ്ലാക്കിലുള്ള മോഡൽ, AGVയുടെ 46 എന്നുള്ള ഒരു മോഡലൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റ് ആയ ഒരു മോഡലാണ്. അത് സാധനം ഇപ്പോ നമുക്ക് സ്റ്റോക്ക് ഔട്ട്, നമുക്ക് വരുമ്പോൾ തന്നെ അത് സാധനം ഫുൾ സെല്ലിംഗ് ആണ്, നല്ല മൂവിങ് ആയിരുന്നു. അപ്പൊ അത് കാരണം നമുക്കിപ്പോ തീർന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ അടുത്തത് വരാനുള്ള ഒരു ആരെങ്കിലും വന്നിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ സാധനം എടുത്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഇത് എത്രയായിരുന്നു റേറ്റ് വരുന്നത്? 4590 രൂപ. 2-3 മോഡൽസ് ആണ് ഇനി ഇരിക്കുന്നത്. അടുത്ത സ്റ്റോക്ക് വരുന്നത് കുറച്ച്. അതെ അല്ലേ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്രാഫിക്സ് ആണല്ലോ. അതെ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രാഫിക്സ് ആണ്. കാര്യം നമ്മളെപ്പോഴും ഇതേപോലെ ഇപ്പോൾ ഇത്തിരി ഫ്ലൂറസെന്റ് കളേഴ്സ് ഉള്ള ഒരു ഹെൽമെറ്റ്സ് എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിൽ വണ്ടി ഓടിക്കുമ്പോൾ എതിരെ വരുന്ന വണ്ടികൾക്ക് അല്ലെങ്കിൽ പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾക്കൊക്കെ നമ്മളുടെ ഹെൽമെറ്റ് വിസിബിൾ ആകാനുള്ള ചാൻസ് കൂടുതലാണ് നമ്മൾ ബ്ലാക്ക് ഹെൽമെറ്റിനെ അപേക്ഷിച്ച് നോക്കാൻ നേരത്ത്. അപ്പോൾ ഇതാണ് ആക്സോറിന്റെ ഒരു ബേസിക് സ്റ്റാർട്ടിംഗ് മോഡൽ എന്ന് പറയുന്ന സാധനം. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഗ്രാഫിക്സും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയത്തില്ല ഈ ചെറിയൊരു റേറ്റിന്റെ ഒരു ഹെൽമെറ്റ് ആണെന്നൊന്നും അങ്ങനെ പറയത്തില്ല ഒറ്റ കാഴ്ചയിൽ. പിന്നെ ഇതിന്റെ ഒരു എന്താ പറയാ, ഇതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഇട്ട് പറയുകയാണെങ്കിൽ, ആ ഡിസഡ്വാൻറ്റേജ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു എന്താ പറയാ ഒരു ഹൈടെക് അല്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഡ്യുവൽ വൈസർ ഒന്നും വരുന്നില്ല, സിംഗിൾ വൈസർ ആണ് വരുന്നത്. പിന്നെ ആന്റി ഫോർ ഒന്നും ഇല്ല, ടിൻഡ് ആയിട്ടുള്ള മോഡലാണ്. വൈസർ വരുമ്പോഴത്തേക്കും ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ഇത് വരുന്ന മോഡലാണ്. ക്ലിയർ വൈസർ അല്ല അല്ലേ? ഷോപ്പുകളാണ് ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. അപ്പൊ നമ്മൾ കുറച്ചു നേരം സെലക്ട് ചെയ്തു. അപ്പൊ നമ്മള് ആക്സോറിന്റെ വേനമസ് എടുത്തു. കാര്യം കറക്റ്റ് ഒരു 5000 റേഞ്ചിൽ വരുന്ന ഒരു കറക്റ്റ് ഹെൽമെറ്റ് ആണ്. പിന്നെ ഇതിന് ഡബിൾ വൈസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ആന്റി ഫോഗറൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ഹെൽമെറ്റ് ആണ്. വാല്യൂ ഫോർ മണി എന്ന് പറയാൻ പറ്റുന്ന ഒരു ഹെൽമെറ്റ് ആണ്. പിന്നെ ഇവർക്ക് ഒത്തിരി ഹെൽമെറ്റ്സിന്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ തന്നെ വേറെ ഷോപ്പിലാണ് പിന്നെ ബാക്കിയുള്ള ഹെൽമെറ്റ്സും കളക്ഷൻസും കാര്യങ്ങളെല്ലാം ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാനുള്ള ലൊക്കേഷനും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾ വേണ്ടവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നേരെ വിളിക്കുകയോ അല്ലെങ്കിൽ ആ ലൊക്കേഷൻ നോക്കി അവിടെ ചെല്ലോ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഹെൽമെറ്റ്സ് എടുത്തിട്ട് നമുക്ക് പോകാവുന്നതാണ്. അപ്പോൾ ദാറ്റ്സ് ഇറ്റ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ സംസാരമില്ല. അപ്പോൾ ഷാംകിറോ സൈനിങ് ഓഫ്.